हरे कृष्णा माताजी। हरे कृष्णा माताजी। हरे कृष्णा माताजी। माताजी। हरे कृष्णा माताजी। हरे कृष्णा എല്ലാവർക്കും സദാചാര ടീപ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് മാധവേന്ദ്രപുരി. ആരാണ് മാധവേന്ദ്രപുരി എന്ന് അറിയോ? ചൈതന്യ മഹാപ്രഭുവായിട്ട് എന്താണ് ബന്ധം? ഗുരുവല്ലേ ചൈതന്യ മഹാപ്രഭുവിന്റെ? ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവല്ല, ഈശ്വരപുരിയുടെ ഈശ്വരപുരിയുടെ ദീക്ഷാ ഗുരുവാണ് മാധവേന്ദ്രപുരി. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ് ഈശ്വരപുരി, അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവാണ് ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി പ്രഭു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ഇന്ന് ശ്രീ മാധവേന്ദ്രപുരിയുടെ ലീലകളെ കുറിച്ചാണ് ഇന്ന് കാണാൻ ശ്രമിക്കുന്നത്. അപ്പോ മാധവേന്ദ്രപുരി നമ്മൾ പറഞ്ഞ പോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആധ്യാത്മിക ഗുരുവായ ഈശ്വരപുരിയുടെ ആധ്യാത്മിക ഗുരുവാണ് ശ്രീപാദ് മാധവേന്ദ്രപുരി. അപ്പൊ ഇത് മാധവേന്ദ്രപുരിയെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിലാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി രചിച്ചിട്ടുണ്ട്. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തില് മാധവേന്ദ്രപുരിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതില് പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്ന സാഹചര്യം എന്താന്ന് വെച്ചാല്, നമ്മുടെ ചൈതന്യ മഹാപ്രഭു അറിയാം 24-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. അപ്പൊ അദ്ദേഹം സന്യാസം സ്വീകരിക്കാനുള്ള ഒരു കാരണം കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ ഹരിനാമം പ്രചരിപ്പിക്കാനായിട്ട് ആൾക്കാർക്ക് കൂടുതൽ ബഹുമാനം കാണിക്കുന്നത് സന്യാസ വേഷം ധരിക്കുന്നതോടാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ച് 24-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. അപ്പൊ ഇത് ഒരു എക്സ്റ്റേണൽ റീസൺ ആണ്. ഈ നമ്മുടെ ഹരിനാമം, ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തിലും പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു എന്നുള്ളത്. എന്നാൽ നമുക്കൊരു സംശയം തോന്നും, അദ്ദേഹത്തിന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ബ്രഹ്മചര്യം കഴിഞ്ഞ് നേരിട്ട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചില്ല? അദ്ദേഹം ഗൃഹസ്ഥാശ്രമി ആയതിനു ശേഷമാണ് സന്യാസം സ്വീകരിച്ചത്. ഗൃഹസ്ഥാശ്രമി ആവേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ച് സന്യാസത്തിലേക്ക് പോയി. അപ്പൊ ഇതിന്റെ അകത്ത് വേറൊരു ഇന്റേണൽ റീസൺ ഉണ്ട്. അത് ഗോപിമാര് ആയിട്ടുള്ള കൃഷ്ണൻ എന്താ പറഞ്ഞിട്ടുള്ളത്? യഥാമാം പ്രപത്യന്റെ സംസ്ഥദൈവ ഭജാമ്യം. അത് എന്നോട് എങ്ങനെയാണോ ഭക്തന്മാരെ സമീപിക്കുന്നത് അതനുസരിച്ച് ഞാൻ തിരിച്ചു കൊടുക്കുമെന്നാണ്. അപ്പോ നമ്മുടെ ഗോപിമാര് അവരെ എല്ലാം വിട്ടെറിഞ്ഞ് ഗൃഹസ്ഥ ജീവിതവും എല്ലാം വിട്ടെറിഞ്ഞ് കൃഷ്ണനെ കണ്ട അങ്ങ് ഓടി പോവുകയാണ്. അപ്പൊ കൃഷ്ണൻ വിചാരിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇവരുടെ ഈ സ്നേഹത്തിന് തിരിച്ചു കൊടുക്കുക? അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ പകുതി തന്റെ ജീവിതം ഇതുപോലെ ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചിട്ട് അത് ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ആ ഗോപിമാരോടുള്ള ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്
അതിനൊരു പ്രത്യുപകാരമായിട്ട് അദ്ദേഹം ചെയ്തതാണ് എന്ന് ഇതിനകത്ത് ഒരു ഇന്റേണൽ റീസണും കൂടെ പറയുന്നു. അപ്പോൾ നമ്മുടെ ചൈതന്യ മഹാപ്രഭു 24-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. അങ്ങനെ 30 വയസ്സ് വരെ അദ്ദേഹം യാത്രയിലായിരുന്നു. പിന്നെ 30 തൊട്ട് 48 വയസ്സ് വരെ അദ്ദേഹം ജഗന്നാഥപുരിയിലാണ് അവസാനം താമസിച്ചിരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ യാത്രയൊക്കെ ആയിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് അതിയായിട്ടുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് വൃന്ദാവനത്തിൽ പോകണമെന്ന്. അപ്പൊ നമുക്ക് ആ ലീല അറിയാം. വൃന്ദാവനത്തിൽ പോകണമെന്ന് അതിയായി ആഗ്രഹിച്ചപ്പോ നിത്യാനന്ദ പ്രഭു എന്താണ് ചെയ്തത്? നിത്യാനന്ദ പ്രഭു ഇദ്ദേഹത്തിന്റെ വഴി തെറ്റിച്ച് ശാന്തിപൂരിലാണ് കൊണ്ടുപോയത്. അപ്പൊ ശാന്തിപൂരിൽ ചെന്നപ്പോഴും ഇദ്ദേഹം ചിന്തിക്കുന്ന ഇത് വൃന്ദാവനമാണ്. അപ്പൊ അവിടുത്തെ ഗംഗാ നദിയെ കാണുമ്പോൾ ഇദ്ദേഹം യമുനയാണെന്ന് ചിന്തിക്കുന്നു. അപ്പോഴാണ് ശാന്തിപൂരില് നമ്മുടെ അദ്വൈതാചാര്യരെ കാണുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചോദിക്കുമോ, അദ്വൈതാചാര്യർ അങ്ങും ഇവിടെ വൃന്ദാവനത്തിൽ വന്നോ? അപ്പൊ അദ്വൈതാചാര്യർ പറയും, ഇത് വൃന്ദാവനമല്ല, ഇത് ശാന്തിപൂരാണ്. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട് നിത്യാനന്ദ പ്രഭു ഇങ്ങനെ വൃന്ദാവനമാണ് എന്ന് പറഞ്ഞ് ശാന്തിപൂരിൽ കൊണ്ടുവന്നു എന്നും. കൂടാതെ പിന്നീട് അദ്ദേഹം 30-ാമത്തെ വയസ്സ് തൊട്ട് പിന്നെ അദ്ദേഹം വൃന്ദാവനിൽ പോയിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ സച്ചിമാത, നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ അമ്മ സച്ചിമാത പറയും, നീ ജഗന്നാഥപുരിയിൽ താമസിക്കൂ, ഞാൻ ശാന്തിപൂരിലല്ലേ. അപ്പൊ അധികം ദൂരമില്ല. പക്ഷെ ശാന്തിപൂരിൽ നിന്നും വൃന്ദാവനത്തിൽ ഒരുപാട് ദൂരെയാണ്. നിന്നെക്കുറിച്ചുള്ള ഒരു വിവരവും എനിക്ക് കിട്ടുകയില്ല. അപ്പൊ അമ്മയ്ക്ക് മകൻ അടുത്ത് വേണം എന്നുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പിന്നെ ജഗന്നാഥ്പുരിയിൽ തന്നെയാണ്, തിരിച്ച് വൃന്ദാവനിൽ പോയിട്ടില്ല. അപ്പോ അദ്ദേഹം അമ്മയ്ക്ക് അനുവാദം, അമ്മ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് സമ്മതിച്ച് ശാന്തിപൂരിൽ നിന്ന് ജഗന്നാഥ്പുരിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പൊ ജഗന്നാഥ്പുരിയിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹം ഗോപിനാഥ ക്ഷേത്രത്തിലെത്തും. ഗോപിനാഥ ക്ഷേത്രമാണ് നമ്മുടെ മാധവേന്ദ്രപുരി നിർമ്മിച്ചതാണ് ആ ക്ഷേത്രം. അപ്പൊ ആ ഗോപിനാഥ ക്ഷേത്രത്തില് ക്ഷീരചോര ഗോപിനാഥ്, കീർചോർ ഗോപിനാഥ് എന്നാണ് പറയുന്നത്. കീർചോർ അത് നമുക്ക് ലീലകൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഈ ക്ഷേത്രത്തിൽ എത്തിയപ്പോ ഗോപിനാഥന്റെ ആ മനോഹര രൂപം കണ്ടിട്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഭാവം കണ്ട് ഈ അമ്പലത്തിലെ പൂജാരി ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീണിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കും, ഞാൻ എങ്ങനെയാണ് അങ്ങേക്ക് സേവ ചെയ്യേണ്ടത്? അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, എനിക്ക് പ്രസാദം നൽകിയാലും. അങ്ങനെ പൂജാരി 12 കുടം നിറച്ച് പാൽ, പ്രസാദമായിട്ടുള്ള പാല് ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് സ്വീകരിച്ചിട്ട് അദ്ദേഹം നമ്മുടെ ഈ ഗോപിനാഥ്, ഈ കീർചോർ ഗോപിനാഥ് എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ളതിന്റെ ആ ചരിത്രം അദ്ദേഹം വിവരിക്കാൻ തുടങ്ങുക. അങ്ങനെ അദ്ദേഹം കൂടെ ഉള്ളവർ ചോദിക്കും, ഇതെന്താണ് കീർചോർ ഗോപിനാഥ് എന്ന് പറയാൻ കാരണം? നിത്യാനന്ദ പ്രഭുവും കൂടെയുള്ള മറ്റ് ഭക്തന്മാരും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, പണ്ട് ഒരു വലിയ സന്യാസി ഉണ്ടായിരുന്നു, അതാണ് മാധവേന്ദ്രപുരി. ആ മാധവേന്ദ്രപുരി എന്റെ ഗുരുനാഥനായിട്ടുള്ള ഈശ്വരപുരിയുടെ ആധ്യാത്മിക ഗുരുവാണ്. അപ്പൊ ഈ കഥ എനിക്ക് പറഞ്ഞു തന്നതും എന്റെ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയാണ് എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ് ഈ വിവരണം ആരംഭിക്കുകയാണ്. അതാണ് മാധവേന്ദ്രപുരിയുടെ ലീലകള് തുടങ്ങുന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ അങ്ങനെയാണ് മാധവേന്ദ്രപുരിയെ കുറിച്ചുള്ള വർണ്ണന ചൈതന്യ മഹാപ്രഭു തന്നെ തന്റെ ശിഷ്യന്മാർക്കും പാർഷദന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോ നമുക്കത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഭജനൂടെ ചൊല്ലാം. ഇത് നമ്മുടെ നരോത്തം ദാസ് താക്കൂറിന്റെ ഭജനാണ്. നമ്മള് നരോത്തം ദാസ് താക്കൂറിന്റെ ലീലകളെല്ലാം കണ്ടു. അപ്പൊ അവിടെ നരോത്തം ദാസ് താക്കൂർ ഒരുപാട് വിഷമിച്ചു. തന്റെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ സാധിക്കുന്നില്ല, കൂടാതെ ഗോസ്വാമിമാരെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഏറ്റവും ഉയർന്ന വൈഷ്ണവരെ ഒന്നും അദ്ദേഹത്തിന് കാണാൻ സാധിക്കാത്തതിന്റെ ആ ദുഃഖത്തിൽ ഇദ്ദേഹം രചിച്ച
ഒരു ഭജനാണ്. ജയാനീലോ പ്രേമധന കരുണാ പ്രജു हेनो प्रभु होता गिरा आचार्यता को कहा मोर स्वरूप रूपा कहा सानद कहा दासर गुना तपति तपावा कहा मोर भट्ट जुगा कहा कविरा एक काले कोता गेला गोरा नाठरा पाशाने कुदीपो मता अनले पसी गौरंगा गुणेरा निधि होता गेले पापो सीसब संगीरा संगे चिकुइलो बिला से संगना पाया कांदे तारो तामदा जयानीलो प्रेम धन करुणा प्रजु. ഇതെല്ലാം ബംഗാളിയിലാണ് ഈ ഭജനെല്ലാം രചിച്ചിരിക്കുന്നത്. ഇതെന്താണ് ഇദ്ദേഹം പറയുന്നത് നമുക്ക് നോക്കാം. ജെ അനിലോ പ്രേമധന കരുണ പ്രചുർ ഹേനോ പ്രഭു കോഥ ഗേല ആചാര്യ താക്കൂർ. അപ്പോ ഇവിടെ ശ്രീനിവാസ് ആചാര്യ അദ്ദേഹം എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. ശ്രീനിവാസ് ആചാര്യ ഭഗവാന്റെ ആ അതീന്ദ്രിയമായ പ്രേമം കൊണ്ടുവന്ന അത്രയും കാരുണ്യവും നിറഞ്ഞ വലിയ വ്യക്തിത്വമായിട്ടുള്ള ശ്രീനിവാസ് ആചാര്യ എവിടെ പോയി? അടുത്ത രണ്ടാമത്തെ വരിയിൽ പറയുന്നു കഹാമോര സ്വരൂപ്. ആരായിരിക്കും? സ്വരൂപ് ദാമോദർ എവിടെ? രൂപ ഗോസ്വാമി എവിടെ? കഹാ സനാതൻ എവിടെ? സനാതൻ ഗോസ്വാമി എവിടെ? കഹാ ദാസ രഘുനാഥ പതീത പാവൻ. അതായത് പതീത പാവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്നു കിടക്കുന്നവരെല്ലാം രക്ഷിക്കുന്ന രഘുനാഥദാസ ഗോസ്വാമി എവിടെ? ഇനി മൂന്നാമത്തത് കഹാമോര ഭട്ട ജുഗ എവിടെ? രഘുനാഥ ഭട്ട എവിടെ? കഹാ കവിരാജ്. ഭട്ട ജുഗ എന്ന് പറഞ്ഞാൽ രണ്ടു പേരുണ്ട്, രഘുനാഥ ഭട്ടയും ഗോപാല ഭട്ടയും. അപ്പൊ എവിടെ? രഘുനാഥ ഭട്ട എവിടെ? ഗോപാല ഭട്ട എവിടെ? കഹാ കവിരാജ്. ആരാണ് കവിരാജ്? ആരാണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ചൈതന്യ ചരിതാമൃതം രചിച്ച കവിരാജ്. കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. അതാണ് കഹാ കവിരാജ്. ഇനി എന്താ പറയണേ? ഏകകാലേ കോഥഗേല ഘോര നടരാജ്. അതായത് നമ്മുടെ ഏറ്റവും വലിയ ഗേല എന്ന് പറയുമ്പോ ഏറ്റവും വലിയ നർത്തകനായിട്ടുള്ള ഗൗരംഗ എവിടെ പോയി? പെട്ടെന്ന് അദ്ദേഹം എവിടെയാണ് പോയത്? അപ്പൊ എല്ലാരെയും ഉള്ള വിരഹമാണ് ഇദ്ദേഹത്തിന്. ആദ്യം ശ്രീനിവാസ് ആചാര്യർ എവിടെ, പിന്നെ സ്വരൂപ് ദാമോദർ, രൂപ ഗോസ്വാമി, സനാതൻ ഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി, പിന്നീട് നമ്മുടെ ഗൗരംഗ എവിടെയാണ് അദ്ദേഹം പെട്ടെന്ന് പോയത്? പാശാനേ കുദീപോ മദാ അനലേ പശി ഗൗരംഗ ഇവിടെ പറയുന്നത്, അദ്ദേഹം പറയുന്നത്, ഞാൻ എന്റെ തല അടിച്ച് ഒരു പാറയിൽ എന്റെ തല അടിച്ച്
ഒരു തീയിലെടുത്ത് ചാടാൻ പോവുകയാണ്. എന്റെ ഗൗരംഗയെ എവിടെയാണ് കാണുക? എല്ലാ ഗുണങ്ങളുടെയും നിറകുടമായിട്ടുള്ള ആ ഗൗരംഗയെ ഞാൻ എവിടെയാണ് കണ്ടെത്തുക എന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഉള്ളിലുള്ള ആ ഭാവമാണ്, കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഓരോ ഭജനയും രചിക്കുന്നത്. അങ്ങനെ അവസാനത്തെ ലൈനിൽ പറയുന്നു, ഇവരുടെ ഈ ഗൗരംഗയുടെയും അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ടുള്ള മറ്റു ഭക്തന്മാരുടെയും സഹവാസം ലഭിക്കാത്തതിനാൽ നരോത്തമദാസ് കാന്തേ നരോത്തമദാസ് കരയുകയാണ്. നമ്മുടെ ആരാണ്? നരോത്തമദാസ് താക്കൂർ രചിച്ചതാണ്. ഗൗരംഗ പ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർഷദരായിട്ടുള്ള മറ്റു ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ, അദ്ദേഹത്തുമായിട്ടുള്ള സഹവാസം ലഭിക്കാത്തതിനാൽ നരോത്തമദാസ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാമാണ് ഈ ഗോസ്വാമിമാരുടെ ആ ഭാവമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മാധവേന്ദ്രപുരിയുടെ ലീലകളിലേക്ക് വരാം. നമ്മളിപ്പോ പറഞ്ഞത് ചൈതന്യ മഹാപ്രഭു ആണ് മാധവേന്ദ്രപുരിയുടെ ലീലകളെ കുറിച്ച് തന്റെ കൂടെ വന്ന ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ മാധവേന്ദ്രപുരി അദ്ദേഹം ഗോവർദ്ധനത്തെ പരിക്രമ ചെയ്യാണ്. ഗോവർദ്ധന പരിക്രമ ചെയ്യുമ്പോൾ നാമം ജപിച്ചുകൊണ്ട് പരിക്രമ ചെയ്യുകയാണ്. നമ്മളൊക്കെ ഗോവർദ്ധന പരിക്രമ ചെയ്യുമ്പോൾ ഓട്ടമാണല്ലേ. അപ്പോ വലിയ വലിയ വൈഷ്ണവരൊക്കെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും എടുത്താണ് ഗോവർദ്ധന പരിക്രമം ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ മാധവേന്ദ്രപുരി ഗോവർദ്ധന പരിക്രമ ചെയ്യുമ്പോൾ അദ്ദേഹം ഗോവിന്ദകുണ്ടിൽ എത്തിയിട്ടുണ്ട്. ഗോവിന്ദകുണ്ട്, ഈ ഗോവിന്ദകുണ്ടിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എനിക്കൊന്ന് കുറെ മാതാജിമാര് ഗോവർദ്ധനത്തിലൊക്കെ പോയിട്ടുണ്ട്. ഗോവിന്ദകുണ്ട് അവിടെ എന്ത് ലീലയാണ് നടന്നിട്ടുള്ളത്? ഗോവിന്ദകുണ്ട്. ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഗോവിന്ദകുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഗോവർദ്ധന ലീല കഴിയുമ്പോ ഇന്ദ്രൻ പത്തി മടക്കി സുരഭി പശുവായിട്ട് വന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. അത് ആ സ്ഥലത്താണ്, ഗോവിന്ദകുണ്ട്. അവിടെയാണ് ഗോവിന്ദകുണ്ടുള്ളത്. അപ്പോ നമ്മുടെ മാധവേന്ദ്രപുരി ഗോവർദ്ധന പരിക്രമ ചെയ്തുകൊണ്ട് ഗോവിന്ദകുണ്ടിലെത്തും. അവിടെ അദ്ദേഹം ആചമൻ ചെയ്ത് അവിടെ ഉള്ള ഒരു മരത്തിന്റെ ചോട്ടിലിരുന്ന് അദ്ദേഹം നാമം ജപിച്ചു. അപ്പം ഒരുപാട് നടന്നു, ക്ഷീണിച്ചു. അങ്ങനെ അദ്ദേഹം ആ മരത്തിന്റെ ചോട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക. അങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കുട്ടി വരുന്നു. നല്ല സുന്ദരനായിട്ടുള്ള കാർമേഘവർണ്ണനായിട്ടുള്ള ഒരു ബാലൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് ബാലൻ, ഈ കുട്ടി വന്ന് ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയും, അങ്ങ് ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ മാധവേന്ദ്രപുരി ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? നീ എവിടെ നിന്ന് വന്നു? നിന്റെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഈ കുട്ടി പറയും, ഞാനൊരു പശുവിനെ മേച്ച് നടക്കുന്ന കുട്ടിയാണ്. എന്റെ സ്ഥലമാണിത്. ഞാൻ ഇവിടെ തൊട്ടടുത്താ താമസിക്കുന്നത്. എന്റെ ഈ ഗ്രാമത്തില് ആരും വിശന്നിരിക്കാൻ പാടില്ല. ആരാണോ വിശന്നിരിക്കുന്നത് അവർക്ക് വിശന്നിരിക്കല്ല, ആരാണോ ഒന്നിനെയും ആശ്രയിക്കാതെ നിൽക്കുന്നത് അവരെ എല്ലാം സഹായിക്കാൻ ഞാൻ തന്നെ നേരിട്ട് വരും എന്ന് പറയും. അപ്പൊ സാധാരണ വിശപ്പ് മാറ്റാനായിട്ട് എന്താണ് ഗോസ്വാമിമാരും ബ്രാഹ്മണന്മാരും ഒക്കെ ചെയ്യുന്നത്? അവര് ഒന്നെങ്കിൽ ആരെങ്കിലും പ്രസാദം കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ അവര് മധുകരിയായിട്ട് ഓരോ വീട് തോറും യാചിച്ചായിരിക്കും എടുക്കുക. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഒന്നിനെയും ആശ്രയിക്കാതെ ഇരിക്കുന്നവർക്ക് ഞാൻ സ്വയം വന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും എന്ന് പറയും. അപ്പൊ നമ്മുടെ മാധവേന്ദ്രപുരിക്ക് ഉള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും പോയിട്ട് യാചിക്കയില്ല. എന്ത് കിട്ടുന്നോ, ഇപ്പൊ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സ്വാഭാവികമായിട്ട് എന്തെങ്കിലും വന്നാൽ അത് അദ്ദേഹം സ്വീകരിക്കും. ആരടുത്തും ഒന്നും അദ്ദേഹം ചോദിക്കില്ല. അത്രയും സ്നേഹമാണ് അദ്ദേഹത്തിന് ഭഗവാനോടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഇത്രയും തീവ്രമായിട്ടുള്ള സ്നേഹം കാരണം ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായി. അതാണ് ഭഗവാൻ നേരിട്ട് വന്ന. പക്ഷെ മാധവേന്ദ്രപുരിക്ക് മനസ്സിലായിട്ടില്ല ഈ വന്ന കുട്ടി ആരാണ് എന്ന്. അപ്പൊ മാധവേന്ദ്രപുരി ചോദിക്കും, നിനക്ക് എങ്ങനെ മനസ്സിലായി? ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ വിശന്നിരിക്കാന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി?
അപ്പൊ ഈ കുട്ടി പറയും, ഈ ഇവിടെ അടുത്തുള്ള മാതാജിമാരൊക്കെ കണ്ടു അങ്ങ് ഇങ്ങനെ ക്ഷീണിച്ച് ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിക്കുന്നുണ്ട്, പരിക്രമ ചെയ്യുകയാണ്. അപ്പൊ അവരാണ് പറഞ്ഞത് അങ്ങ് ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്, ഒന്നും കഴിച്ചിട്ടില്ല, ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിക്കുകയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഈ പ്രസാദം കൊണ്ട് കൊടുക്കാനായിട്ട് അവര് പറഞ്ഞതാണ്. അങ്ങനെ അവരെ ഏൽപ്പിച്ച ഈ പാലാണ്, അങ്ങ് ഈ പാല് സ്വീകരിക്കണം എന്ന് പറയും. അപ്പം എന്നിട്ട് ഈ കുട്ടി പറയും, എന്റെ ഈ ഗ്രാമത്തിൽ ആരും വിശന്നിരിക്കാൻ പാടില്ല, ഒരുപാട് പശുക്കളുണ്ട് ഇവിടെ, അതുകൊണ്ട് അങ്ങ് എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ പെട്ടെന്ന് കഴിച്ചോളൂ, ഞാനിപ്പോ തിരിച്ചു വരാം എന്ന് പറഞ്ഞ് മാധവേന്ദ്രപുരിക്ക് ആ പാല് കൊടുക്കും, ആ കുടത്തിലെ പാല് കൊടുക്കും. അങ്ങനെ മാധവേന്ദ്രപുരി ആ പാല് കുടം, നമുക്കിവിടെ കാണാം ഗോപാൽ ഇങ്ങനെ പാൽക്കുടം കൊടുക്കുകയാണ്. അപ്പൊ ഈ പാൽക്കുടം വാങ്ങിച്ച് മാധവേന്ദ്രപുരി കുടിക്കാൻ, അതിന്റെ ഓരോ തുള്ളി അദ്ദേഹത്തിന്റെ നാവിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് അതീന്ദ്രിയമായിട്ടുള്ള ഭാവം, പ്രേമഭാവം വരാൻ തുടങ്ങി. എങ്ങനെയാണ് 8 തരത്തിലുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിന് വരും. ശരീരത്തിലെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിൽക്കും, തൊണ്ട വരണ്ടു, ശരീരം വിറയ്ക്കും, പല്ലുകൾ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും, അങ്ങനെയുള്ള ഭാവങ്ങൾ അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അപ്പൊ ഇത് കുടിക്കുമ്പോഴേ അദ്ദേഹം ചിന്തിക്കാൻ, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, ഇതെന്താണ്, ആ കുട്ടി എവിടെയെന്നും പറഞ്ഞ്, അപ്പൊ ഈ കുട്ടി ഇത് തന്നിട്ട് തിരിച്ചു നടന്നു പോന്നേ കണ്ടു, പെട്ടെന്ന് ആ കുട്ടി അപ്രത്യക്ഷമാവുന്നേ കണ്ടു. അപ്പോ അദ്ദേഹത്തിന് ആ കുട്ടിയോട് ഭയങ്കരമായിട്ടുള്ള ആകർഷണം തോന്നി തുടങ്ങി. ഇദ്ദേഹം സാധാരണ സന്യാസി എന്ന് പറയുമ്പോൾ എല്ലാത്തിലും വിരക്തിയാണ്. അപ്പൊ ഇദ്ദേഹം തന്നെ ചിന്തിക്കാൻ, എനിക്ക് എന്തിനാണ് ഈ കുട്ടിയോട് ഇത്രയൊരു ആകർഷണം തോന്നുന്നത്. പണ്ട് നമ്മൾ സനാതൻ ഗോസ്വാമിയുടെ ലീല പറഞ്ഞപ്പോഴും ഇതേപോലെ ഒരു ഭാഗമുണ്ട്. ഇദ്ദേഹത്തിന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾ സനാതൻ ഗോസ്വാമിയുടെ ലീല പറഞ്ഞപ്പോ ഇദ്ദേഹം ഒരിടത്ത് ഒരു ക്ഷേത്രത്തിൽ പോയപ്പോ കുറെ കുട്ടികൾ കളിക്കുന്ന കണ്ടു. അപ്പൊ അതിൽ ഒരു കുട്ടിയോട് ഇദ്ദേഹത്തിന് അതിയായ ആകർഷണം, ആ കുട്ടിയുടെ സൗന്ദര്യത്തിലെല്ലാം ആകർഷണം വന്നു. അങ്ങനെ സന്ധ്യ ആവുന്നവരെ കാത്തു നിന്നു, ആ കുട്ടികളെല്ലാം പോകുന്നത് വരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ പോയപ്പോ ഈ കുട്ടി എവിടെയാ പോന്നേന്ന് പറഞ്ഞ് സനാതൻ ഗോസ്വാമി ഈ കുട്ടിയുടെ പുറകെ ഓടും. അപ്പൊ ഈ കുട്ടി നേരെ ക്ഷേത്രത്തിന്റെ അകത്തോട്ടാണ് കയറുന്നത്. അപ്പൊ അതേപോലെയാണ് നമ്മുടെ മാധവേന്ദ്രപുരിക്ക് ഈ കുട്ടിയോട് അതിയായ ഒരു ആകർഷണം. കൂടാതെ അദ്ദേഹം തന്നെ ചിന്തിക്കാന്, ഈ എല്ലാത്തിൽ നിന്നും വിരക്തിയായിട്ട് ഉള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഒരു ബാലനോട് ഇത്ര ആകർഷണം തോന്നാനെന്ന്. അപ്പൊ ഈ കുട്ടി ഗോപാലനാണ് എല്ലാരെയും നിയന്ത്രിക്കുന്ന, എല്ലാരെയും സംരക്ഷിക്കുന്ന, എല്ലാ എന്താണ് അനന്തമായിട്ടുള്ള ഗുണങ്ങളുള്ള ഗോപാലനാണ് എന്ന് മാധവേന്ദ്രപുരിക്ക് മനസ്സിലായില്ല. അങ്ങനെ അദ്ദേഹം വീണ്ടും നാമം ജപിക്കാൻ തുടങ്ങി. നാമം ജപിച്ച് ക്ഷീണിച്ച് അവശത കൊണ്ട് അദ്ദേഹം അവിടെ ഉറങ്ങാണ്. പാലൊക്കെ കുടിച്ചു, പാല് കുടിച്ച് ആ ക്ഷീണവും എല്ലാം കൊണ്ട് അദ്ദേഹം ഉറങ്ങാണ്. ഉറങ്ങുമ്പോഴാണ് അദ്ദേഹത്തിന് ആ സ്വപ്നം കാണുക. ഇതാണ് അദ്ദേഹം ആദ്യം കാണുന്ന സ്വപ്നം. ആ കണ്ട അതേ കുട്ടി, അദ്ദേഹം അവിടെ കണ്ട ആ കുട്ടി തന്റെ സ്വപ്നത്തിൽ വരികയാണ്. എന്നിട്ട് ആ കുട്ടി ചോദിക്കും, ഓ മാധവേന്ദ്രപുരി, അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ? എന്റെ പേര് ഗോപാൽ എന്നാണ്. ഞാനാണ് ഈ ഗോവർദ്ധനം 7 ദിവസവും 7 ദിനരാത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. ഞാൻ അങ്ങേക്ക് പാല് തരാൻ വേണ്ടി വന്നതാണ് എന്ന് നമ്മുടെ മാധവേന്ദ്രപുരിയുടെ അടുത്ത് പറയാണ്. എന്നിട്ട് മാധവേന്ദ്രപുരിയുടെ കൈകൾ പിടിച്ചിട്ട് ഈ ഗോപാലൻ പറയും, അങ്ങ് ഒരിടത്ത് വരണം. ഞാൻ ഇവിടെ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് ഈ ഗോവർദ്ധനത്തിലെ ഒരു കുറെ കുറ്റിക്കാട്ടില് പെട്ടുകിടക്കുകയാണ്. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം. ഞാൻ അങ്ങേ കാത്തിരിക്കുകയായിരുന്നു. എത്ര നാളുകളായിട്ട് ഞാൻ ഇവിടെ കിടക്കുകയാണ്, എന്നെ രക്ഷിക്കൂ എന്ന് പറയാം. അപ്പോഴാണ് ശരിക്കും ഇതെന്താണ് ഈ കുറ്റിക്കാട്ടില് ഇങ്ങനെ ഒരു വിഗ്രഹം വരാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, വജ്രനാഭ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണന്റെ ചെറുമകന്റെ ചെറുമകൻ ആയിട്ടുള്ള വജ്രനാഭ്. അപ്പൊ വജ്രനാഭാണ് ഈ ഭഗവാന്റെ വിഗ്രഹങ്ങളെല്ലാം സ്ഥാപിച്ചത്. അപ്പോ ഈ നമ്മുടെ ഗോപാലന്റെ ഈ വിഗ്രഹം വജ്രനാഭ് സ്ഥാപിച്ചതാണ്. പക്ഷെ ആ സമയത്ത് ഇടയ്ക്ക് മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരെല്ലാ ക്ഷേത്രങ്ങളും നശിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള പൂജാരി
ഈ അന്നത്തെ ആ ഗോപാലന്റെ പേര് ഗിരിധാരി ഗോപാൽ. ഗിരിധാരി ഗോപാൽ. ഗിരിധാരി ഗോപാലിന്റെ ആ വിഗ്രഹം ഇവര് ഈ കുറ്റിക്കാട്ടില് ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് ഇവര് അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഓടിപ്പോവും. അങ്ങനെയാണ് അവിടെ പെട്ടുകിടന്നത്. അങ്ങനെ വർഷങ്ങളോളം കാറ്റും മഴയും ചൂടും തണുപ്പും എല്ലാം കൊണ്ട്, സാധാരണ വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിന് നമ്മൾ സേവ ചെയ്യണം. അപ്പൊ സേവയൊന്നും ചെയ്യാതെ ആ വിഗ്രഹം വിശന്ന് ദാഹിച്ച് ഒക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോ അങ്ങനെ ഈ സ്വപ്നത്തില് നമ്മുടെ ഭഗവാൻ ഗോപാലൻ മാധവേന്ദ്രപുരിയുടെ സ്വപ്നത്തിൽ വന്ന് എന്നെ അവിടെ നിന്ന് രക്ഷിക്കൂ, ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഇവിടെ പെട്ട് കിടക്കുകയാണ്, വിശന്നും ദാഹിച്ചും ഈ ചൂടും തണുപ്പും കാറ്റും എല്ലാം കൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നു, എന്നെ രക്ഷിക്കാനായിട്ട് പറയുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആരാണ് രക്ഷിക്കാനായിട്ട് പറയുന്നത്? ഭഗവാൻ തന്റെ ഭക്തനോട് പറയാണ് എന്നെ രക്ഷിക്കൂ എന്ന്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാവരുടെയും സംരക്ഷകനായിട്ടുള്ള ഭഗവാനാണ് ഈ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താന്ന് വെച്ചാൽ, ഇപ്പോ വിഷ്ണുവിന്റെ അവതാരം എന്ന് പറയുമ്പോൾ, വിഷ്ണു അവതാരം ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, എല്ലാവർക്കും സഹായം ചെയ്യുകയാണ് വിഷ്ണു അവതാരം. ഭഗവാൻ ഇപ്പോ നമ്മുടെ കൂർമ്മ അവതാരം എടുക്കുമ്പോ, കൂർമ്മ അവതാരത്തില് ആ പാലാഴി മദനം ചെയ്യാനായിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തത് ഭഗവാനാണ്. ഓരോ പ്രശ്നം വരുമ്പോഴും ദേവന്മാരും എല്ലാം ചെന്ന് നേരെ ഭഗവാന്റെ അടുത്ത്, വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പം ഭഗവാൻ തന്നെ ഓരോരോ ഉപായങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ സഹായിക്കാണ്. അപ്പൊ ആ കൂർമ്മ അവതാരത്തിൽ തന്നെ ഒരുപാട് അവതാരങ്ങൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. അജിതയായിട്ടും, ഇതിന്റെ ഈ മല പൊങ്ങി പോകാതിരിക്കാൻ അതിന്റെ മുകളില് അവതാരം, അനേകം കൈകളുള്ള അവതാരം എടുക്കുന്നു. പിന്നെ ഈ ദേവന്മാരുടെ കൂടെ ഇത് എന്താണ് ഈ പാലാഴി മദനം ചെയ്യാനായിട്ട് വാസുകീനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാനായിട്ട് അവിടെ സഹായിക്കുന്നുണ്ട്. പിന്നീട് കൂർമ്മമായിട്ട് താഴെ കിടക്കുന്നുണ്ട്, ധന്വന്തരിയായിട്ട് വരുന്നുണ്ട്, മോഹിനിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പല പല അവതാരങ്ങൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കെയും സംരക്ഷിച്ച് എല്ലാരെയും സഹായിക്കുന്ന ആ ഭഗവാനാണ് ഇപ്പോൾ ഗോപാലൻ വന്ന് മാധവേന്ദ്രപുരിയോട് എന്നെ രക്ഷിക്കുമെന്ന് സഹായം ചോദിക്കും. അപ്പൊ ശ്രീരാമന്റെ ലീലയും കൃഷ്ണന്റെ ലീലയും ഒക്കെ എന്താ എടുക്കുക? അപ്പൊ ശ്രീരാമന്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ശ്രീരാമന് രാവണനെ ഒരു നിമിഷം കൊണ്ട് വധിക്കാം. കൂടാതെ ഈ കടല് കടന്നു പോവാനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ദൃഷ്ടി, ആ ഒരു അമ്പ് വില്ലെടുത്തപ്പോഴേ ആ സാഗരദേവൻ വന്നിട്ട് ക്ഷമാപണം ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹമാണ് ഒരു പുഴ കടക്കാനായിട്ട് ഗുഹന്റെ അടുത്ത് എന്താണ് സഹായം ചോദിക്കുന്നത്, അല്ലെ? ഗുഹന്റെ അടുത്ത് പറയും, എനിക്ക് ഇക്കരെ കടന്നു പോണം, അതിനുവേണ്ടി എനിക്ക് നദി കടക്കാനുള്ള സഹായങ്ങൾ ചെയ്തു തരുമോ? അപ്പൊ ഭഗവാൻ തന്നെ ഭക്തന്മാരുടെ അടുത്ത് സഹായം ചോദിക്കുന്നു. അത് ഭഗവാനും ഭക്തന്മാരുമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ആത്മബന്ധത്തിന് വേണ്ടിയാണ്. അല്ലാതെ ഭഗവാൻ ഇതിന്റെ ആവശ്യമുണ്ടായിട്ടാണോ? അല്ല, അതാണ് ഭക്തന്മാരുമായിട്ട് ഭഗവാന്റെ ആത്മബന്ധം. അങ്ങനെ ഭഗവാൻ അവരെ ആശ്രയിക്കുന്നതായിട്ട് വരികയാണ്. ഇപ്പൊ യശോദാമയുടെ നിയന്ത്രണത്തിൽ ഭഗവാൻ വരികയാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ വരുന്നത് എന്താണ്? അത്രയും ഉയർന്ന ഭക്തരുടെ ആ സ്നേഹത്തിന്റെ നിയന്ത്രണത്തിലായി ഭഗവാൻ. അവരുടെ സഹായം വേണം എന്ന് പറയുന്നത് അവരുമായിട്ടുള്ള ആത്മബന്ധം സ്ഥാപിക്കാനായിട്ടാണ്. അങ്ങനെ മാധവേന്ദ്രപുരി ഈ സ്വപ്നം കണ്ട് അദ്ദേഹം പെട്ടെന്ന് ഉണർന്നിട്ട് അദ്ദേഹം വിലപിക്കുകയാണ്, അയ്യോ, ഞാൻ എന്താണ് ചെയ്തത്? എന്തൊരു അപരാധമാണ് ചെയ്തത്? ഭഗവാൻ നേരിട്ട് വന്ന് എനിക്ക് പാല് തന്നു, ഭഗവാൻ നേരിട്ട് വന്നിട്ട് പോലും എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പൊ ഞാൻ എത്ര ദരിദ്രനാണ്, എനിക്ക് കൃഷ്ണനെ മനസ്സിലായില്ല, ഞാൻ എത്ര പാപിയാണ് ഞാൻ, അത് ആ ഒരു നിമിഷം നഷ്ടപ്പെടുത്തിയല്ലോ. എന്നാലും കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ എന്റെ സ്വപ്നത്തിൽ വന്ന് അദ്ദേഹം ദർശനം തന്നു, ഞാൻ എത്ര പതീതനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വിലപിക്കുകയാണ്. അങ്ങനെ മാധവേന്ദ്രപുരി സ്വപ്നത്തിൽ വന്ന് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറെടുത്തു. ഉടൻ തന്നെ അദ്ദേഹം പോയി ആ വൃജവാസികളെടുത്ത് എല്ലാവരടുത്തും ഉറക്കെ വിളിച്ചു പറയും, എല്ലാവരുടെയും സഹായം വേണം, എല്ലാവരും ഒത്തുകൂടും. അപ്പൊ വ്രജത്തിലുള്ള ബ്രാഹ്മണരും അവിടുത്തെ സാധു, പിന്നെ അവിടെയുള്ള മറ്റ്
വ്രജവാസികളും എല്ലാവരും വരും. എന്നിട്ട് അവരുടെ അടുത്ത് എല്ലാം പറയും, ഗോപാൽ എന്റെ സ്വപ്നത്തിൽ വന്നു, എന്നിട്ട് പറഞ്ഞു അദ്ദേഹം അവിടെ ആ കുറ്റിക്കാട്ടില് പെട്ടുകിടക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഗോപാലിനെ അവിടെ കണ്ടെത്തണം. അങ്ങനെ എല്ലാരും സാമഗ്രികളൊക്കെ എടുത്തു. ഈ ഗോപാലിനെ ആ കാട്ടിൽ നിന്ന് കണ്ടെത്തണമല്ലോ, കുറ്റിക്കാട്ടിൽ എവിടെയാണെന്ന് അറിയില്ല, എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഈ എല്ലാരും ചെത്തി ആ കാടെല്ലാം തെളിച്ച് ആ സ്ഥലമെല്ലാം വൃത്തിയാക്കുക. അത് ഒരു മണിക്കൂറത്തെ ജോലിയല്ല, ദിനരാത്രങ്ങൾ രാവും പകലും എല്ലാവരുടെ ഒത്തിരുന്ന് ചെയ്തപ്പോഴാണ്. കാരണം അതുപോലത്തെ സ്ഥലമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എല്ലാം കാട് വെട്ടിത്തെളിക്കാൻ പറ്റിയ ഒരു തറയല്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയാണ് എല്ലാരും കൂടെ ഒത്തുചേർന്ന് അതെല്ലാം മാറ്റി അങ്ങനെ അതെല്ലാം വെട്ടിത്തെളിച്ച് അതിന്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവർക്ക് ആ ഗോപാലന്റെ മനോഹരമായിട്ടുള്ള രൂപം കാണാൻ സാധിച്ചു. അപ്പൊ ഇവിടെ നിന്ന് നമുക്കൊരു പാഠം എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇവിടെ ഗോപാൽ എവിടെയാണ് ഇരിക്കുന്നത്? ആ കുറ്റിക്കാട്ടിനുള്ളില് മറഞ്ഞിരിക്കുകയാണ്. വ്രജവാസികളുണ്ട്. മാധവേന്ദ്രപുരിയാണ് നിർദ്ദേശം കൊടുക്കുന്നത്. മാധവേന്ദ്രപുരിയുടെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ വ്രജവാസികളും ഒത്തുചേർന്ന് എല്ലാരും കൂടെ ചേർന്നിട്ടാണ് ആ കുറ്റിക്കാട് വെട്ടിത്തെളിച്ച് അതിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം എടുത്തത്. അപ്പൊ ഇതിനെ നമുക്ക് ഒരു ഉപമ പറയുകയാണെങ്കിൽ, ഈ മാധവേന്ദ്രപുരിയാണ് നമ്മളുടെ ആധ്യാത്മിക ഗുരു. വ്രജവാസികൾ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ഗുരുവിന്റെ ശിഷ്യന്മാരാണ്. ഇനി ഈ കുറ്റിക്കാടെന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ഈ മായ വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഗുരുവും ശിഷ്യന്മാരും എല്ലാരും കൂടെ ഒത്തുചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഈ മായേനെ മാറ്റി ഉള്ളിലെ പരമാത്മാവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഗോപാല വിഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ പരമാത്മാവാണ്. അപ്പൊ ഭഗവാനെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഭക്തന്മാരുമായിട്ട് ചേർന്ന് ഒത്തുചേർന്ന് മുന്നോട്ട് പോവുക. അതാണ് വ്രജവാസികളെല്ലാം. ഇപ്പൊ വ്രജവാസികളുടെ അടുത്ത് മാധവേന്ദ്രപുരി ഇങ്ങനെ ഒരു വിഗ്രഹം അവിടെ ഉണ്ട്, നിങ്ങൾ എല്ലാരും വരണം എന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും ചിന്തിച്ചില്ല. അപ്പൊ തന്നെ എല്ലാം എടുത്ത് അയ്യോ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്റെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും, എന്റെ മക്കളെ കാര്യം എങ്ങനെ നടക്കും, അങ്ങനെ ചിന്തിക്കുന്നവരല്ല വ്രജവാസികൾ. അവരുടെ ആ ഭാവം സ്വന്തം കാര്യം നോക്കുക എന്നുള്ളതല്ല, അത്രയും ആത്മാർത്ഥതയോടുകൂടി ഒന്നും പ്രതീക്ഷിക്കാതെയാണ് എല്ലാം ഭഗവാനെ അർപ്പിച്ച് ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാരും ഒത്തുചേർന്ന് ഒരു എന്ന് പറഞ്ഞാൽ നീ ഞാൻ ചെയ്യുന്നില്ല, നീ അത് ചെയ്യുന്നു പറഞ്ഞ് ആരും നിർദ്ദേശം കൊടുക്കുന്നില്ല. നമ്മളടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ 100 പേർക്ക് ഓരോന്നോരോന്ന് ഏൽപ്പിച്ച് കൊണ്ടുപോകും. പക്ഷെ ഇവരെല്ലാരും സ്വന്തമായിട്ട് ഒത്തുചേർന്നാണ് ഈ ഒരു ദൗത്യം മാധവേന്ദ്രപുരി പറഞ്ഞപ്പോൾ ചെയ്യാനായിട്ട് വന്നത്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും എല്ലാ ഭക്തരുമായിട്ട് ഒത്തുചേർന്ന് അഭിപ്രായ വ്യത്യാസമൊന്നും വരുത്താതെ എല്ലാരും എന്താണോ ആധ്യാത്മിക ഗുരു നിർദ്ദേശിച്ചത് ആ നിർദ്ദേശപ്രകാരം ഒത്തുചേർന്ന് എല്ലാരും കൂടെ മുന്നോട്ട് പോയപ്പോൾ മാത്രമേ കൃഷ്ണനെ ലഭിക്കൂ എന്നുള്ള ഒരു പാഠമാണ് നമ്മൾ ഈ ഒരു ലീലയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എല്ലാവരോടും ചേർന്നു ഗോപാലിനെ കണ്ടെത്തി. അങ്ങനെ ഗോപാലിനെ തുടച്ചു, തുണിയൊക്കെ വെച്ച് തുടച്ചു. അവിടെ ഗോപാലിനെ പൊക്കിയെടുക്കാണ്. പൊക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാരമാണ്. എല്ലാരും കഷ്ടപ്പെട്ടാണ് അത് ഉയർത്തിയത്. അങ്ങനെ ഉയർത്തി അവര് ഗോവർദ്ധനത്തിന്റെ മുകളില് നല്ല പാറയൊക്കെ വെച്ച്, നമുക്ക് ഇതിൽ കാണാം, പാറ വെച്ചു. ഗോപാല് നേരെ നിൽക്കുന്ന രീതിയിൽ സൈഡിലും തറയിലും ഒക്കെ പാറ വെച്ച് അവിടെ നമ്മളെ ഗോപാലിനെ അവിടെ സ്ഥാപിച്ചു. അങ്ങനെ മാധവേന്ദ്രപുരി തന്റെ ഈ വിഗ്രഹം കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനിയാണ് ആഘോഷത്തിന്റെ സമയമാണ് ഇനി. അങ്ങനെ ആദ്യം അദ്ദേഹം തന്നെ പ്രാണപ്രതിഷ്ഠ ചെയ്യുകയാണ്. പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹത്തിലേക്ക് ജീവൻ കൊടുക്കും. വിഗ്രഹത്തിലേക്ക് ഭഗവാനെ ആവാഹിച്ച് ഭഗവാൻ ഈ വിഗ്രഹത്തിലേക്ക് വരാനായിട്ട് ചെയ്യുന്നതാണ് പ്രാണപ്രതിഷ്ഠ. ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് 2 അർത്ഥമുണ്ട്. കൃഷ്ണനെ വിഗ്രഹത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. രണ്ടാമത്തെ അർത്ഥം, അന്നു മുതൽ നമ്മളുടെ പ്രാണൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. അന്നു മുതൽ എന്നും ഞാൻ ഒരേ സേവനം ഭഗവാന് ചെയ്യും എന്നുള്ളതാണ്
ഇവിടെ പ്രാണപ്രതിഷ്ഠ കൊണ്ട് ഉള്ള അർത്ഥം. അപ്പോ ഇത് നമ്മുടെ ശ്രീല പ്രഭുപാദർ ഒരുപാട് നമുക്കറിയാം 108 ക്ഷേത്രങ്ങളാണ് അദ്ദേഹം നിർമ്മിച്ചത്. ലോകമെമ്പാടും ചുരുങ്ങിയ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തത്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ വെറും ഒരു കല്ലല്ല, സാക്ഷാൽ ബ്രജേന്ദ്ര നന്ദൻ, അത് ഭഗവാൻ തന്നെയാണ്. അത് സാധാരണ കല്ലല്ല. ഭഗവാൻ ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ ഭഗവാൻ അവിടെ വരികയാണ്. ശ്രീല പ്രഭുപാദർക്ക് ഓരോയിടത്തും അദ്ദേഹം ഓരോ ക്ഷേത്രത്തിലും കുറെ നാൾ കഴിഞ്ഞായിരിക്കും ഓരോ ക്ഷേത്രത്തിലെ ദർശനത്തിന് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ഈ വിഗ്രഹം കണ്ടാൽ അറിയാം ആ വിഗ്രഹത്തിൽ ചെയ്യുന്ന സേവ എങ്ങനെയാണ് എന്ന്. ഒരിക്കൽ പ്രഭുപാദർ ഒരു ക്ഷേത്രത്തിൽ പോയി. അപ്പൊ ആ ക്ഷേത്ര പ്രസിഡന്റിന്റെ അടുത്ത് ചോദിക്കും, എന്താണ് ഈ വിഗ്രഹത്തിന് ഭയങ്കര ഒരുപാട് അങ്ങ് ക്ഷീണിച്ചിരിക്കുവാണല്ലോ, ഉറക്കം കുറവാണല്ലോ. വിഗ്രഹം കണ്ടപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം പ്രസിഡന്റ് പറയും, ശരിയാണ്, ഈ വിഗ്രഹത്തിന് സാധാരണ ഇത്ര മണിക്കൂർ ഉറങ്ങുന്ന 6 മണിക്കൂറാണ് ഉറങ്ങുന്നത്. പക്ഷേ ഈ ടെമ്പിളില് ഒരുപാട് ഫണ്ട് കിട്ടാനായിട്ട് വേറെ ഒരുപാട് വലിയ വലിയ വ്യാപാരികളൊക്കെ വന്ന് വിസിറ്റ് ചെയ്യും. പക്ഷെ അവര് ഈ ഉറങ്ങുന്ന സമയത്തായിരിക്കും വരുന്നത്. അപ്പൊ അവർക്ക് ദർശനം കൊടുക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന് ഈ കർട്ടൻ അടച്ചാലും അവർക്ക് ദർശനം കൊടുക്കാനായിട്ട് കർട്ടൻ മാറ്റുന്നു. അപ്പൊ ഒരു മണിക്കൂറത്തെ ഉറക്കം കുറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും പ്രഭുപാദർ അറിഞ്ഞില്ല. അറിയാതെ വന്നിട്ടാണ് അദ്ദേഹം ഇത് ചോദിക്കുന്നത്. വേറൊരു സ്ഥലത്ത് ഇതുപോലെ ക്ഷേത്രത്തിൽ ചെന്നപ്പോ അന്ന് വലിയൊരു ഫംഗ്ഷൻ നടക്കുവാണ്. ക്ഷേത്രത്തിലെ ഒരുപാട് ഭക്തരെല്ലാവരുടെ കൂടി നിൽക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ അവിടെ ഇറങ്ങിയപ്പോ കൂടെ തമാൽ കൃഷ്ണ മഹാരാജ് ഉണ്ടായിരുന്നു. അപ്പൊ തമാൽ കൃഷ്ണ മഹാരാജും നമ്മുടെ പ്രഭുപാദരും ആ ക്ഷേത്രത്തിലോട്ട് ചെന്നപ്പോ പ്രഭുപാദർ ആ വിഗ്രഹം കണ്ട ഉടനെ കൈകൾ കൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്, പയ്യെ പറയുന്നുണ്ട്. അപ്പൊ തമാൽ കൃഷ്ണ മഹാരാജന് എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് കേൾക്കണം. ഒന്നാമത് അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ശബ്ദമൊക്കെ കാരണം കേൾക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം ചെവി കൂർപ്പിച്ച് ഇദ്ദേഹം എന്താണ് ഈ മന്ത്രിക്കുന്നത് എന്ന് കേൾക്കാനായിട്ട് ചെവി കൂർപ്പിച്ചപ്പോ അദ്ദേഹം കേട്ട കാര്യങ്ങൾ കേട്ട് ഇദ്ദേഹം തന്നെ ഒരുപാട് അതിശയിച്ചു പോയി. എന്താന്ന് വെച്ചാൽ പ്രഭുപാദർ ഈ വിഗ്രഹത്തിനോട് സംസാരിക്കുകയാണ്. അങ്ങേ നന്നായിട്ട് ഭോജനം ഒക്കെ തരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അദ്ദേഹം 10 സെക്കൻഡ് മിണ്ടാതിരുന്നിട്ട് എന്ന് പറയും. എന്നിട്ട് സേവനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ, അങ്ങേ നന്നായിട്ട് ഉറക്കുന്നുണ്ടോ എന്നൊക്കെ ഓരോ ചോദ്യം കഴിഞ്ഞ് 10 സെക്കൻഡ് മിണ്ടാതിരിക്കും. എന്നിട്ട് അദ്ദേഹം അതിനെ മൂളി കേൾക്കും. ഇത് കണ്ട് തമാൽ കൃഷ്ണ മഹാരാജ് അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ ടെമ്പിൾ മാനേജർ വന്ന് ക്ഷേത്രത്തിന്റെ സേവയെ കുറിച്ചെല്ലാം പറയാനായിട്ട് വന്നപ്പോ പ്രഭുപാദർ അങ്ങോട്ട് പറഞ്ഞു, ഇന്ന ദിവസം നിങ്ങൾ 1 മണിക്കൂർ താമസിച്ചാണ് ഭോജനം കൊടുത്തത് എന്ന് അങ്ങോട്ട് ഈ ടെമ്പിൾ മാനേജറിന്റെ അടുത്ത് പ്രഭുപാദർ പറയാണ്. അപ്പൊ ഈ മാനേജർ അതിശയിച്ചു പോയി, അങ്ങേക്ക് ഇത് എങ്ങനെ അറിയാം, അങ്ങയോട് ഇത് ആരാണ് പറഞ്ഞത്, അതും ആ ദിവസം. അപ്പോഴാണ് കറക്റ്റ് ആ ദിവസം തന്നെ ഇദ്ദേഹം പറയുന്നത്. അപ്പൊ പ്രഭുപാദർ പറയും, ഭഗവാൻ ഈ വിഗ്രഹത്തിൽ വന്നത് നിങ്ങളോട് സംസാരിക്കാനാണ്. അപ്പൊ നിങ്ങൾ അത്രയും ശുദ്ധീകരിക്കപ്പെടണം, അദ്ദേഹത്തിനോട് തിരിച്ച് സംസാരിക്കണം. അപ്പൊ അത്ര ശുദ്ധീകരിച്ച ആത്മാക്കളുടെ അടുത്ത് ഈ വിഗ്രഹം അങ്ങോട്ട് സംസാരിക്കും. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഈ വിഗ്രഹത്തിലുള്ള ഭഗവാൻ സംസാരിക്കുകയാണ് ചെയ്തത്. എനിക്കിങ്ങനെ ഇന്ന സേവ ചെയ്തു, ഈ സേവ ചെയ്തില്ല, ഇന്ന ദിവസം എനിക്ക് ഭോഗ ഓഫർ ചെയ്തത് 1 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എന്നുള്ളത്. അപ്പൊ അത് പ്രഭുപാദർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ വിഗ്രഹവുമായിട്ട്. അപ്പൊ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മളെ കണ്ണിൽ നോക്കുമ്പോൾ ഒരു കല്ല് മാത്രം അനങ്ങുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അത് ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാൻ നേരിട്ട് നമുക്ക് വേണ്ടി നമ്മുടെ സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട്. എങ്ങനെയാണോ ഒരു ആനപ്പുറത്ത് നമുക്ക് നേരെ കയറാൻ പറ്റില്ല, ആന തല കുനിഞ്ഞു തന്ന അതിന്റെ കാലൊക്കെ പൊക്കി തന്നാലേ നമുക്ക് വലിഞ്ഞു കയറാൻ പറ്റൂ. അതുപോലെ ഭഗവാൻ താഴ്ന്നിറങ്ങി നമുക്ക് സേവനം കൊടുക്കാനായിട്ട് ഭഗവാൻ വന്നിരിക്കുകയാണ് വിഗ്രഹമായിട്ട്. ഇത് വേറെ ഒരു ലീല ശരിക്കും നടന്ന, അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തില് ഇപ്പോഴും ഒരു മാതാജി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ മാതാജി സേവനം ചെയ്യുന്നത് ഒരു ലീലയും കൂടെ പറയാം. അതായത് ആ മാതാജിക്ക് ഗൗർ നിത്തായി വിഗ്രഹമാണ് ആ മാതാജിക്കുള്ളത്. ആ മാതാജി വിവാഹം കഴിച്ചില്ല. കാരണം ഞാൻ വിവാഹം കഴിച്ചാൽ
എന്റെ സ്നേഹം ഈ വിഗ്രഹത്തിൽ നിന്ന് എന്റെ ഭർത്താവിനും മക്കൾക്കും എല്ലാം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ മാതാജി വിവാഹം കഴിക്കാതെ ഫുൾ ടൈം ആ വിഗ്രഹത്തിന് സേവനം ചെയ്യാണ്. ഗൗർ നിത്തായി വിഗ്രഹത്തിനാണ് 15 മണിക്കൂർ എപ്പോഴും അതിനെ കുളിപ്പിക്കും, അതിനെ മസാജ് ചെയ്യും, വിഗ്രഹത്തിന് എന്താ ഡ്രസ്സ് നല്ല ഡ്രസ്സ് തുന്നി കൊടുക്കും, അവിടെ എല്ലാം വൃത്തിയാക്കും. അപ്പൊ അങ്ങനെ ഏത് സമയവും വിഗ്രഹ സേവ ചെയ്യാണ്. വേറെ ആർക്കും ഈ പകരം നീ ഞാൻ ഇന്നില്ല, അതുകൊണ്ട് ഈ സേവനമൊക്കെ വേറൊരാൾ അങ്ങനെ ഏൽപ്പിക്കുകയില്ല. ഈ മാതാജി വേറെ എങ്ങും പോവില്ല, ഒരു ഫംഗ്ഷനും പോവില്ല എങ്ങും. കാരണം ഈ വിഗ്രഹത്തിന് നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എങ്ങനെ അവിടെ പോവുക, ഞാൻ എങ്ങും പോവില്ല, ഇവിടെ തന്നെ ഇരുന്ന് സേവ ചെയ്യുക. അത്രയും ആത്മബന്ധമാണ് ആ വിഗ്രഹത്തിന്. ഈ ഗൗർ നിത്തായി വിഗ്രഹത്തിന് ഓരോ വർഷം കഴിയുമ്പോഴും 1 ഇഞ്ച് വെച്ച് അതിന്റെ നീളം കൂടി വരുന്നുണ്ട്. കൂടാതെ ആ പാതുകമുണ്ട്, ഗൗർ നിത്തായി വിഗ്രഹത്തിന്റെ പാതുകം. ആ പാതുകത്തില് നമ്മളിപ്പോ ചെരുപ്പിട്ട് കുറെ നാൾ കഴിയുമ്പോൾ ആ ചെരുപ്പിന് നമ്മുടെ ഈ വിരലൊക്കെ പതിയുന്നിടത്ത് തേഞ്ഞ് ആ ഒരു ഹോള് വരും. അതേപോലെ ഈ പാതകത്തിന് ഇങ്ങനെ ഹോള് വരാൻ തുടങ്ങി. അങ്ങനെ എത്രയോ വട്ടം മാതാജി ആ പാതകം മാറ്റി പുതിയ പാതകം വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പ്രഭു വന്ന് തന്റെ മോന്റെ കല്യാണം വിളിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഈ മാതാജി പറയും ഞാൻ വരില്ല. അപ്പൊ പറയാ മാതാജി വരൂ, വിഗ്രഹവുമായിട്ട് ഗൗർ നിത്തായി ആയിട്ട് എല്ലാരുമായിട്ട് ഈ വിവാഹത്തിന് പങ്കെടുക്കണം, അവരെ അനുഗ്രഹിക്കണം എന്ന് പറയും. മാതാജി പറയും ഞാനെങ്ങും വരില്ല, സാരമില്ല, എന്റെ അനുഗ്രഹം ഗൗർ നിത്തായി എല്ലാരും അവിടെ കാണും, നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറയും. എന്നിട്ട് മാതാജി പോകുന്നില്ല. പക്ഷെ മാതാജി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഗൗർ നിത്തായിയെ നല്ല ഈ നമ്മള് കല്യാണത്തിനൊക്കെ പോകുമ്പോ എന്താണ് നല്ല ഏറ്റവും കൂടിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചാണ് പോകുന്നത്. അതേപോലെ കൂടിയ വസ്ത്രമെല്ലാം തയ്ച്ച് ഈ ഗൗർ നിത്തായിക്ക് വേഷമൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് മാതാജി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വധൂവരന്മാരെ അനുഗ്രഹിക്കണം. അങ്ങനെ മാതാജി അവരെ രണ്ടുപേരെയും ഉറക്കാൻ കിടക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ സേവയും ചെയ്യുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞപ്പോ ഇവരുടെ ഒരു ഫോൺ കോൾ വരും. ഫോൺ കോൾ വന്നിട്ട് പറയും ഈ വധൂവരന്മാർക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഗൗർ നിത്തായിയുടെ ദർശനം സ്വപ്നത്തിൽ വന്നു. രണ്ടുപേരും ഒരേപോലത്തെയാണ് കണ്ടത്. സ്വപ്നം എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല, നമ്മുടെ നിയന്ത്രണത്തിലല്ല, ഓരോരുത്തരും ഓരോ സ്വപ്നങ്ങൾ കാണും. പക്ഷെ ഈ ഭാര്യയും ഭർത്താവും രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ ഇവര് കണ്ട സ്വപ്നത്തില് അതേ ആ വിഗ്രഹത്തിന് ഡ്രസ്സ് വരെ ഇവർ രണ്ടുപേരും കണ്ടത് ഒരേപോലത്തെ. അപ്പൊ അത് പറഞ്ഞപ്പോ മാതാജി പറഞ്ഞു എനിക്ക് നേരത്തെ എനിക്ക് ഒരു സംശയമില്ല, അത് നമ്മുടെ ആരാണ് മാതാജിയുടെ ഗൗർ നിത്തായി അവിടെ പോയതാണ്, അവരുടെ അനുഗ്രഹം കൊടുത്തതാണ്. അപ്പൊ ആ മാതാജി ആ സമയത്ത് അണിയിച്ച ആ വേഷം, അതേ വേഷമാണ് ഇവര് സ്വപ്നത്തിൽ കണ്ടത്. കാരണം ഇവർക്കറിയില്ല മാതാജി ഏത് വേഷമാണ് ഗൗർ നിത്തായിക്ക് ധരിപ്പിച്ചു കൊടുത്തതെന്ന്. എന്നാൽ അതേ നിറവും അതെല്ലാം പറഞ്ഞപ്പോ മാതാജിയുടെ ആ സമയത്ത് ഏത് വേഷമാണോ ധരിപ്പിച്ചത് ആ വേഷത്തെ കുറിച്ചാണ് ഇവര് സ്വപ്നത്തിൽ കണ്ടതും. അങ്ങനെ മാതാജി ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തപ്പോ അവർ അതിശയിച്ചു പോയി, ഇത് തന്നെയാണ് അവർ സ്വപ്നത്തിൽ കണ്ട ഗൗർ നിത്തായി. അപ്പൊ അതാണ് വിഗ്രഹ സേവ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വരികയാണ്. അത് ഈ വിഗ്രഹ സേവനയില് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് കൃത്യനിഷ്ഠ, പിന്നെ ശുദ്ധി. നല്ല വൃത്തിയായിരിക്കണം. കൂടാതെ കറക്റ്റ് സമയം, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം നമ്മുടെ സൗകര്യം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ അത് കൃത്യനിഷ്ഠയോടെ ചെയ്യണം. ഒരിക്കൽ പ്രഭുപാദർ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് ആ വിഗ്രഹം കണ്ടിട്ട് അവിടുത്തെ മാനേജറിന്റെ അടുത്ത് ചോദിക്കും, ഈ വിഗ്രഹത്തെ ഒരുപാട് ശോഷിച്ചിരിക്കുവാണോ, മെലിഞ്ഞിരിക്കുവാണല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ആ മാനേജർ പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് ഫണ്ട് കുറവാണ്, അതുകൊണ്ട് സാധാരണ 6 നേരമാണ് ഭോഗ കൊടുക്കുന്നത്, ഇപ്പൊ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് 4 നേരമാക്കി ചുരുക്കി. അപ്പൊ പ്രഭുപാദർക്ക് ഇത് അറിയുന്നില്ല. എന്നാലും ആ വിഗ്രഹം കാണുമ്പോൾ അദ്ദേഹത്തിന് അറിയാം നമ്മൾ സേവ ചെയ്തതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ പ്രഭുപാദർ പറയും, നമ്മളെ എത്ര ഒരു എത്ര ദരിദ്രമാണ്, നമുക്ക് കഴിക്കാൻ ആഹാരം പോലും ഇല്ല, നമുക്ക് പണം ഒന്നും ഇല്ലെങ്കിലും ഒരിക്കലും സേവനത്തിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല.
സേവ ചെയ്യുമ്പോൾ ഭഗവാന് 6 നേരത്തുള്ള ഓഫറിങ് കൊടുക്കണം. അതാണ് വിഗ്രഹ ആരാധന. നമുക്ക് എല്ലാം കുറവാണെങ്കിലും ഇത് നമ്മുടെ ഡ്യൂട്ടിയാണ് ഭഗവാന് സേവനം ചെയ്യുന്നത്. അത് കറക്റ്റ് ആയിട്ട് സേവനം ചെയ്യണം. അങ്ങനെ അങ്ങനെ നമ്മുടെ മാധവേന്ദ്രപുരി ഈ വിഗ്രഹം സ്ഥാപിച്ചപ്പോ അദ്ദേഹം എന്താണ് വിഗ്രഹത്തിന് ഒരു വലിയ ആഘോഷം, പ്രാണപ്രതിഷ്ഠ ചെയ്യാവുന്ന ആഘോഷം നടത്തുകയാണ്. അപ്പൊ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യം ചെയ്യുന്നത് എല്ലാരെയും സേവനത്തിലേക്ക് ഏർപ്പെടുത്തുകയാണ്. അവിടെ വന്ന എല്ലാ വ്രജവാസികളെയും. അങ്ങനെ ആദ്യം അദ്ദേഹം ഈ വിഗ്രഹത്തിന് മസാജ് ചെയ്യാണ്. ഈ ശരീരത്തില് നല്ല മണമുള്ള എണ്ണ വെച്ച് ശരീരത്തിനെല്ലാം മസാജ് ചെയ്യാണ്. പിന്നീട് രണ്ടാമത് ചെയ്യുന്നത് കുളിപ്പിക്കുന്നു. എന്താണ്? പഞ്ചഗവ്യം വെച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. പഞ്ചഗവ്യം എന്ന് പറഞ്ഞാൽ പാല്, നെയ്യ്, പിന്നെ തൈര്, പിന്നെ പശുവിന്റെ ചാണകം, ഗോമൂത്രം. അപ്പോ ഗോമൂത്രം, ചാണകം, നമ്മള് മനസ്സിലാക്കേണ്ടത് ഈ ഗോമാത മാത്രമേ ഉള്ളൂ. ആ ഗോമാതയുടെ ഈ വേസ്റ്റ് ഭഗവാനെ ആരാധിക്കാൻ ഉപയോഗിക്കുന്നു. അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണ് പശുക്കൾ, ഗോക്കള്. പക്ഷെ ഇന്നത്തെ ജനറേഷൻ എങ്ങനെയാണ്? പശുവിനെയും കാളയും എല്ലാം നേരെ അറവുശാലയിൽ വിട്ടിട്ട് ഇപ്പൊ എല്ലാവർക്കും സ്നേഹവും ആരെയാണ്? നായ്ക്കളോടാണ്. അങ്ങനെ ഒരു ജനറേഷന്റെ ചിന്താഗതി മാറിക്കഴിഞ്ഞു. പക്ഷെ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് ഗോക്കൾ. ഇപ്പൊ ഗോമാത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പറഞ്ഞാൽ എന്താണ് കളിയാക്കുമല്ലേ? കുറെ ട്രോളുകളൊക്കെ ഇറക്കും. അല്ലെ നമ്മള് വേറെ പാർട്ടി ബേസ് ഒക്കെ പറയും. നിങ്ങൾ ചാണകമാണെന്നോ ഇങ്ങനെയൊക്കെ പറയും. ഗോമാതയാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും. അതാണ് നമ്മുടെ ഈ കേരളത്തിലുള്ള ആൾക്കാരുടെ ആ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല എത്രയെത്ര പാപമാണ് ഈ പശുക്കളെ ഇങ്ങനെ വെട്ടി കൊല്ലുന്നതിൽ കൊണ്ട് കിട്ടുന്നത്. ആ പശുവിന്റെ ശരീരത്തിൽ എത്ര രോമമുണ്ടോ അത്രയും നാള് ജനിച്ചു മരിച്ച് നമ്മൾ ഇവിടെ കഷ്ടപ്പെടേണ്ടി വരും. അതാണ് ഗോക്കളെ എല്ലാം കൊല്ലുന്നതിന്റെ കാരണം. ഗോക്കളുടെ ശരീരത്തിലെല്ലാം 33 കോടി ദേവന്മാർ സ്ഥിതി ചെയ്യുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ബ്രാഹ്മണ്യ ഹിതായജ. നമ്മള് ഭഗവാന്റെ പ്രണാമ മന്ത്രയിൽ പറയുന്നത് നമോ ബ്രഹ്മണ്യ ദേവായ ബ്രാഹ്മണ്യ ഹിതായജ ജഗദ്ഗീതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. അദ്ദേഹത്തിന് ഗോവിന്ദ, ഗോപാൽ, അപ്പൊ ഈ എല്ലാം വെച്ച് അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നു. അത്രയും പ്രിയപ്പെട്ടതാണ്. അങ്ങനെ പഞ്ചഗവ്യം വെച്ച് നമ്മുടെ വിഗ്രഹത്തിനെ കുളിപ്പിക്കുകയാണ്. ഇനി മൂന്നാമത് പഞ്ചാമൃതം വെച്ച് ഈ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യുന്നു. പഞ്ചാമൃതം എന്ന് പറയുമ്പോൾ പാല്, നെയ്യ്, പിന്നെ തൈര്, പിന്നെന്താ തേനും പഞ്ചസാര വെള്ളം, പഞ്ചസാര പാനീയം. അപ്പോ അത്രയും മധുരമുള്ള ആ പഞ്ചാമൃതം കൊണ്ട് ഈ വിഗ്രഹത്തിന്റെ ശരീരത്തിൽ ഇത് ഒഴിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് വട്ടം ഇത് തന്നെ വീണ്ടും 900 കുടം അദ്ദേഹം ഉപയോഗിച്ച് ഈ വിഗ്രഹത്തിനെ അഭിഷേകം ചെയ്യുന്നുണ്ട്. കാരണം എന്താണ് ഇത്രയും ചെയ്യുന്നത്? വർഷങ്ങളായിട്ട് ഈ ഒരു സേവനവും കിട്ടാതെ ഈ വിഗ്രഹം അവിടെ ആ കുറ്റിക്കാട്ടിൽ കിടക്കുകയാണ്. അപ്പൊ മാധവേന്ദ്രപുരിക്ക് ഈ വിഗ്രഹത്തിന് അത്രയും നല്ല ഇത്രയും നാളും കിട്ടാതിരുന്നതെല്ലാം കൊടുക്കാനായിട്ട് എല്ലാ വ്രജവാസികളുടെ സഹായത്തിൽ ചെയ്താണ്. അപ്പൊ ഈ വ്രജവാസികൾ എന്താണ്? അയ്യോ, എനിക്ക് പശു ഇത്രയും പാല് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ വീട്ടിലുള്ളവർക്ക് പാല് കിട്ടുമോ? നെയ്യും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരല്ല വ്രജവാസികൾ. അവരെല്ലാരും ഒത്തുചേർന്ന് എല്ലാരും ഈ പഞ്ചാമൃതം ഉണ്ടാക്കാനും പഞ്ചഗവ്യം ഉണ്ടാക്കാനും എല്ലാം കൊണ്ടുവന്നു. അവര് കൂടാതെ പശുക്കളെ വരെ കൊടുത്തു. ഓരോരുത്തരും ഓരോ വ്രജവാസികൾ അവരെ വീട്ടിലെ ഒരു പശുവിനെ ഗോപാലന്റെ സേവയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഇദ്ദേഹം ചെയ്യുന്നത് 1000 കുടം വെള്ളം, ഗോവിന്ദ കുണ്ടിൽ നിന്ന് 1000 കുടം വെള്ളം കൊണ്ട് അദ്ദേഹം
വിഗ്രഹത്തെ അഭിഷേകം ചെയ്യാണ്. അതിനെയാണ് മഹാസ്നാനം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ വ്രജവാസികളും കുടമെടുത്ത് അവരെ ഒന്നും എന്താണ് വേറൊന്നും ചിന്തിക്കാതെ മാധവേന്ദ്രപുരിയുടെ നിർദ്ദേശപ്രകാരം ഈ ഗോവിന്ദകുണ്ടിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ടുവന്ന് വിഗ്രഹത്തിന് സേവ ചെയ്യുകയാണ്. അങ്ങനെ മഹാസ്നാനം കഴിഞ്ഞു. ആ മഹാസ്നാനവും ഈ പഞ്ചഗ്രവ്യവും പഞ്ചാമൃതവും എല്ലാം ചെയ്ത് അഭിഷേകമൊക്കെ ചെയ്യുമ്പോ ഈ ഗോവർദ്ധന പർവ്വതം തന്നെ നനഞ്ഞു. അത്രയും വലിയ രീതിയിലുള്ള അഭിഷേകമാണ് അദ്ദേഹം ചെയ്തത്. ഇനി അദ്ദേഹം എന്താ ചെയ്തത്? ഇത്രയും കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നേന്ന് ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. വീണ്ടും ഇതുപോലെ മസാജ് ചെയ്തു, പഞ്ചഗവ്യം വെച്ച് അഭിഷേകം ചെയ്തു, പഞ്ചാമൃതം വെച്ച് അഭിഷേകം ചെയ്തു. പിന്നെന്താ, മഹാസ്നാനം 1000 കുടം വെള്ളം, ഗോവിന്ദകുണ്ടിലെ കുടം വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഇദ്ദേഹം ഈ ചന്ദനത്തിന്റെ കുഴമ്പ് ഈ വിഗ്രഹത്തില് തേച്ചു പിടിപ്പിക്കുകയാണ്. എന്നിട്ട് തുളസി ഹാരം, പൂക്കൾ കൊണ്ടുള്ള ഹാരം എല്ലാം ഭഗവാൻ സ്വീകരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് സ്വീകരിക്കുന്നത്? നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, നമ്മളുടെ ഭാവമാണ് സ്വീകരിക്കുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രേഷതി. നമ്മൾ ആ ഭക്തിപൂർവം, നമ്മൾ ഏത് ഭാവത്തിൽ എന്നെ സേവിക്കാനായിട്ട്. അപ്പൊ മാധവേന്ദ്രപുരിക്ക് അത്രയും പ്രേമമാണ് ഭഗവാനോട്. ഭഗവാനെ എങ്ങനെ നല്ല രീതിയിൽ സേവിക്കണം, അപ്പൊ എന്ത് കൊടുക്കുന്നതെന്നല്ല, ഭഗവാനെ ഏത് ഭാവത്തിൽ സേവിക്കുന്നു എന്നുള്ളത് പ്രധാനം. കൂടാതെ അദ്ദേഹത്തിനെ അലങ്കരിച്ചു, ഹാരമെല്ലാം ഇട്ടു, നല്ല വസ്ത്രങ്ങൾ കൊടുത്തു, ആഭരണങ്ങളെല്ലാം ഇട്ട് ഈ അദ്ദേഹത്തിനെ അലങ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഗോപാല വിഗ്രഹത്തിനെ അലങ്കരിച്ചു. വിഗ്രഹത്തിനെ പിന്നീട് വിഗ്രഹത്തിന് എല്ലാ സേവയും ചെയ്യാണ്, ആരതി ചെയ്യുന്നു. ഇനി ഈ ആരതി എല്ലാം ചെയ്തു ഓരോ പ്രജവാസികളും ഓരോ പശുക്കളെ സേവനത്തിന് വേണ്ടി കൊടുത്തു. അങ്ങനെ അതിനെല്ലാം കഴിഞ്ഞിട്ട് അന്നക്കൂട്ട് മഹോത്സവം. അന്നക്കൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മല പോലെ, ഇവിടെ നമുക്ക് കാണാം, മല പോലെ ഇങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുകയാണ്. അതാണ് അന്നക്കൂട്ട് മഹോത്സവം. അപ്പോ എല്ലാ വ്രജവാസികളും അവരെല്ലാരും അവരുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് അന്നക്കൂട്ട് മഹോത്സവം നടത്തുകയാണ്. ഈ അന്നക്കൂട്ട് മഹോത്സവത്തിന്റെ ഇത് ശരിക്കും ഈ ഒരു മഹോത്സവം തുടങ്ങിയത് എപ്പോഴാന്ന് ആർക്കെങ്കിലും അറിയോ? ചപ്പൻ ഭോഗൊക്കെ അതിന്റെ ലീല എന്താണ്? ആരാണ് ചപ്പൻ ഭോഗ് ആദ്യമായിട്ട് കൊടുത്തത് ഭഗവാന്? യശോദാമ്മ. യശോദാമ്മ. എപ്പോഴാണ്? ഏത് ലീലയ്ക്ക് ശേഷമാണ്? 7 ദിവസം പിടിച്ചിരുന്നില്ലേ? ഗോവർദ്ധന ലീല. ഹരിപോലെ. ഒരു ദിവസം 8 പ്രാവശ്യം ഭക്ഷണം, അങ്ങനെ 8x7. അതെ അതെ. അപ്പൊ 7 ദിവസം 7 ദിനരാത്രങ്ങൾ ഇദ്ദേഹം ഒന്നും കഴിക്കാതെ നിന്നപ്പോ നമ്മുടെ കൃഷ്ണൻ ഗോവർദ്ധനം ഒരു വിരല് കൊണ്ട് ഉയർത്തി ഇങ്ങനെ 7 രാവും പകലും ഒന്നും കഴിക്കാതെ നിന്നപ്പോ യശോദാമ്മ ഒരിക്കലും തന്റെ മകൻ ഒരു ഭഗവാനാണെന്ന് അംഗീകരിക്കാനേ പറ്റില്ല. കാരണം അത്ര പ്രേമമാണ്. എന്തൊക്കെ ഇപ്പം യശോദാമ്മയ്ക്ക് അടുത്ത് വായ തുറന്ന് ഈ ഭൂലോകം മൊത്തം കാണിച്ചപ്പോഴും എന്റെ മോന് വിശപ്പ് കാരണം ഇതെല്ലാം ഭൂലോകം വരെ കഴിച്ചോ, ഇവൻ എന്താ ഈ സംഭവിക്കുന്നത്, അല്ലാതെ ഇത് ഭഗവാനാണല്ലോ എന്നുള്ള ചിന്ത യശോദാമ്മയ്ക്കേ ഇല്ല. അപ്പോ ഇത്രയും നേരം നിൽക്കുമ്പോഴും ഓരോ 3 മണിക്കൂർ കഴിയുമ്പോഴും യശോദാമ്മ എല്ലാ ദിവസവും കണ്ണന് ഫുഡ് കൊടുക്കുന്നതാ. അപ്പൊ ഈ 7 ദിവസം കഴിക്കാതിരുന്നപ്പോ ഇത്രയും ദിവസം ഇത്ര നേരത്തെ ഒരു ദിവസം 8 നേരം ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ 7 ദിവസം കഴിച്ചിട്ടില്ല. അപ്പൊ 7 × 8 56. അങ്ങനെ 56 കൂട്ടം ഭക്ഷണങ്ങളെല്ലാം ഈ ഗോവർദ്ധന ലീലയ്ക്ക് ശേഷം യശോദാമ്മ കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ അന്നക്കൂട്ട് മഹോത്സവം. അന്നക്കൂട്ട് മഹോത്സവം എന്ന് പറഞ്ഞാൽ മല പോലെ ഭക്ഷണം ഇങ്ങനെ ഭഗവാന് സേവനമായിട്ട് കൊടുക്കും. അങ്ങനെ അതിനുശേഷം മാധവേന്ദ്രപുരി തന്റെ വിഗ്രഹത്തെ ഉറങ്ങാനായിട്ട് വിഗ്രഹത്തിനെ ഉറങ്ങാനായിട്ട് കിടത്തുകയാണ്. അങ്ങനെ ഇത്രയും സേവയെല്ലാം വളരെ ആർഭാടമായിട്ടുള്ള രീതിയിലാണ് എല്ലാ വ്രജവാസികളും എല്ലാവരുടെ ചേർന്ന് സേവനം ചെയ്തു. അങ്ങനെ
എല്ലാ ഉറക്കാൻ കിടത്തി. അതിനുശേഷം നമ്മുടെ മാധവേന്ദ്രപുരി എന്താണ് ചെയ്തത്? ഈ അർപ്പിച്ച ഈ പ്രസാദമെല്ലാം എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പൊ മാധവേന്ദ്രപുരി ചെയ്തത് പ്രസാദം എടുത്ത് എല്ലാവർക്കും കൊടുത്ത് തന്നെ ഇരുന്ന് കഴിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ആദ്യം വ്രജത്തിലുള്ള ഏറ്റവും മുതിർന്ന ബ്രാഹ്മണർക്കെല്ലാം ഭോഗ കൊടുത്തു, എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അതിനുശേഷം അവിടെയുള്ള മറ്റു വ്രജവാസികൾ എല്ലാരും കഴിച്ചതിന് ശേഷമാണ് മാധവേന്ദ്രപുരി ആ പ്രസാദം സ്വീകരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ പഠിക്കേണ്ടത്. മാധവേന്ദ്രപുരി എങ്ങനെയാണ് നമ്മൾ പ്രസാദം മറ്റുള്ളവർക്ക്, നമ്മള് ഈ നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷനില് ഉപദേശാമൃതത്തില് ദദാതി പ്രതിഗ്രഹണാദി മുഖ്യമാക്കിയാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജേതേ ചെയ്വ ഭുങ്ക്തേ ഭോജേതേ. നമ്മൾ പ്രസാദം സ്വീകരിക്കുന്നു, പ്രസാദം കൊടുക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പ്രസാദം കൊടുക്കുന്നത്? നമ്മളിപ്പം വൈഷ്ണവരെയൊക്കെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരെയും ഭക്തരെയും എല്ലാം നമ്മളെ വീട്ടിൽ വിളിച്ചു. അപ്പൊ അവർക്ക് എങ്ങനെ സേവനം ചെയ്യുന്നു? അപ്പൊ ആദ്യം സീനിയർ ആയിട്ടുള്ള ഭക്തർക്കാണ് നമ്മൾ ആദ്യം പ്രസാദം കൊടുക്കേണ്ടത്. അപ്പം അത് മാധവേന്ദ്രപുരി നമുക്ക് ഇതിൽ നിന്ന് പഠിപ്പിച്ചു തരികയാണ്. സീനിയർ ആയിട്ടുള്ള ഭക്തർക്ക് കൊടുക്കുക, പിന്നെ മറ്റു ഭക്തർക്ക് കൊടുക്കുക, എല്ലാരും കഴിച്ചതിന് ശേഷം നമ്മളും പ്രസാദം സ്വീകരിക്കുക. അപ്പൊ അങ്ങനെ മാധവേന്ദ്രപുരി തന്റെ വിഗ്രഹത്തിന് ആരാധനയെല്ലാം ചെയ്ത് ഉറക്കി എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അപ്പൊ ഇനി ബാക്കി ലീല നമുക്ക് എനിക്ക് തോന്നുന്നു അടുത്ത ക്ലാസ്സിൽ പറയാം. 8:30 അല്ലെ? ഹരേ കൃഷ്ണ. നീ നമ്മുടെ മാധവേന്ദ്രപുരി രണ്ടാമതൊരു സ്വപ്നം കാണുന്നുണ്ട്. അതിനുശേഷം ഗീർ ചോർ ഗോപിനാഥ് അവിടുത്തെ ഒരു ലീലയുണ്ട്. മൂന്നാമതൊരു സ്വപ്നവും കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് അടുത്ത ആഴ്ചത്തെ മാധവേന്ദ്രപുരിയുടെ ലീലയിൽ കൂടെ കാണാവുന്നതാണ്. ഹരേ കൃഷ്ണ. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലാണ് വരുന്നത്. ഇത് ചൈതന്യ ചരിതാമൃതം പുസ്തകം ഉള്ളവർക്കെല്ലാം ഇത് വായിക്കാം. മാധവേന്ദ്രപുരിയുടെ നോക്കിയാൽ മതി. ഹരേ കൃഷ്ണ.